ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ദിയ ബൈറ്റ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഡ്രസ്ലെച്ചസ് കേക്കാണ്. ഇത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കേക്കിനേക്കാൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കേക്കാണിത്. അപ്പോൾ ഞാനിത് എങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് നേരെയുള്ള ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ 3 മുട്ട എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വെള്ളയും മഞ്ഞയും നമുക്ക് ആദ്യം തന്നെ സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. ഇനി മുട്ടയുടെ മഞ്ഞയിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ്, 2 ടേബിൾ സ്പൂൺ ചെറു ചൂടുള്ള പാല് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ ബീറ്റർ കൊണ്ട് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്താലും മതിയാകും. ഇനി ഇതിലേക്ക് 1/4 കപ്പോളം പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് ജസ്റ്റ് ബീറ്റ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് മൈദ നന്നായി അരിച്ചെടുത്ത് വെക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, അതുപോലെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ എന്നിവ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച മഞ്ഞയിലേക്ക് ഇത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മുട്ടയുടെ വെള്ള ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് മഞ്ഞ പോലെ ആയി വരുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച മഞ്ഞയിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കുറേ നേരം ഇളക്കി കൊടുത്താൽ ഇത് വെള്ളം ആയി പോവും. അതുകൊണ്ട് തന്നെ സാവധാനം ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇനി ഡോ ഒഴിക്കാനായിട്ടുള്ള കേക്ക് ടിൻ എടുത്ത ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഡോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതിവിടെ ഇഡ്ഡലി പാത്രത്തിലാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൽ ബബിൾസൊക്കെ പോവാനായിട്ട് ഒന്ന് തട്ടിക്കൊടുത്ത ശേഷം ഇത് ഒരു 30 മിനിറ്റോളം സ്റ്റീം ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാനുള്ള മിൽക്ക് മിക്സ്ചർ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 1/2 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1/2 കപ്പോളം വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഫ്രഷ് ക്രീം ആയാലും എടുത്താൽ മതിയാകും. പിന്നെ ഇതിലേക്ക് 1/4 കപ്പോളം കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്രഷ് ക്രീമാണ് എടുക്കുന്നതെങ്കിൽ 1/2 കപ്പ് തന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ കേക്ക് നന്നായിട്ട് ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി കൊടുക്കാം. നമുക്ക് ഒഴിച്ചു കൊടുക്കുന്ന മിക്സ്ചർ നന്നായിട്ട് കേക്ക് സോക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിന് മുകളിലായിട്ട് നമുക്കിത് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് 5-6 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്ത ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വിപ്പിംഗ് ക്രീം കൊണ്ട് ഐസിങ് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള നോസിൽ ഉപയോഗിച്ചിട്ട് ഇതിനെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ കേക്കിൻ്റെ മേൽഭാഗം മുഴുവനായിട്ട് ഞാനിവിടെ വിപ്പിംഗ് ക്രീം കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ പിങ്ക് കളറും യൂസ് ചെയ്തിട്ട് ഇതിനെ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് കുറച്ച് ഡ്രൈ റോസസും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ പിസ്താഷ്യോ ഉണ്ടെങ്കിൽ അതും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കേക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.